സമയം രാവിലെ 6:45 ഉള്ളേ. 3 പേര് മഴയും നനഞ്ഞ്. ഇതുകൊണ്ടോ രാവിലെ 6:45 ഓർക്കണം. 3 പേര് മഴയും നനഞ്ഞ് എന്തോ ഭയങ്കര പരിപാടികളാണ് പാടത്ത്. ബണ്ട് പൊട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും അല്ലേ. എന്തായാലും കഷ്ടം. നല്ല ശക്തമായ മഴയാണ്. ഇവിടെ എല്ലാം നല്ല രീതിയിലുള്ള വെള്ളക്കെട്ട് കാണപ്പെടുന്നുണ്ട്. കേരളം അതിതീവ്ര മഴയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഞാൻ അതിരപ്പള്ളി ലക്ഷ്യമാക്കി വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മഴ പെയ്യുന്നതിന് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. കാരണം ഞാൻ എന്ന് ക്യാമറയും തൂക്കി വെളിയിൽ ഇറങ്ങിയാലും ഉഗ്രൻ മഴ പെയ്യും. അതറിഞ്ഞിരുന്നിട്ടും വേറെ നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് ഇന്നും മഴ പെയ്യുന്നത്. അപ്പോൾ ഈ യാത്ര എങ്ങോട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ യാത്ര നേരെ അതിരപ്പള്ളി കാണാനായിട്ടല്ല, മലക്കപ്പാറയ്ക്കാണ്. മലക്കപ്പാറ ചെന്ന് നമ്മുടെ കബാലിയെ ഒന്ന് കാണണം. അവൻ കുറച്ച് ദിവസമായിട്ട് അവൻ അതിലെ യാത്ര ചെയ്യുന്നവരെ എല്ലാം വെറുതെ ശല്യം ചെയ്യുകയാണ്, പേടിപ്പിക്കുകയാണ്. അപ്പോൾ അവനോട് അരുത് കബാലി അരുത് എന്നൊന്ന് പറയണം. അവൻ ഈ കാര്യങ്ങളുടെ ഗൗരവം അത്ര മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അവനെ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പം മലക്കപ്പാറ പ്രദേശത്താണല്ലോ, ഷോളയാർ വനമേഖലയിലാണ് അവൻ ഉള്ളത് ഇപ്പോൾ. അപ്പോൾ അവനെ കണ്ട് കാര്യങ്ങൾ പറയണം. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് അതിരപ്പള്ളി എന്തായാലും കാണുന്നില്ല. വാഴച്ചാൽ വെള്ളച്ചാട്ടം നമ്മൾ ഇതുവരെ കണ്ടില്ല. കാര്യം പറഞ്ഞാൽ 1-2 പ്രാവശ്യം ഇതിലെ വന്നു. അതിരപ്പള്ളിയൊക്കെ വീഡിയോ ചെയ്യാൻ വന്നപ്പോൾ പോലും വാഴച്ചാൽ അന്ന് കോവിഡ്, അവിടെ ആർക്കോ കോവിഡ് പോസിറ്റീവ് ആണെന്നും പറഞ്ഞ് അന്ന് ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ പെരുമഴയിൽ വാഴച്ചാൽ വെള്ളച്ചാട്ടം ഒന്ന് കണ്ടിട്ട് നമ്മൾ നേരെ മലക്കപ്പാറയ്ക്ക് പോകും. അവനെ കാണണം. കാണാതെ അവൻ അത്ര രക്ഷയില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹൃദയരാഗത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഇവിടെ കണ്ടോ ഒരു പാർട്ടി മഴയൊക്കെ നനഞ്ഞ് സൈക്കിളൊക്കെ ചവിട്ടി നിൽപ്പുണ്ടേ. എൻ്റെ അമ്മോ, കണ്ട പേടിയാവും. ഇപ്പം കുഴപ്പമില്ല. രാത്രിയൊക്കെ ഇവിടെ വന്ന് ഒന്ന് മൂത്രം ഒഴിക്കാനൊക്കെ നിർത്തുന്നതെങ്കിൽ എൻ്റെ പൊന്നോ, ഇതെന്തോ ഫാം വിസിറ്റോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നത്. എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും അതൊക്കെ പ്രവർത്തനത്തിലുള്ളതാണെന്ന് തോന്നുന്നില്ല. എന്തായാലും അതൊക്കെ പ്രവർത്തിച്ച് വരാൻ തുടങ്ങുന്നതേ ഉള്ളെന്ന് തോന്നുന്നു. ഒരുക്കി വരുന്നേ ഉള്ളെന്ന് തോന്നുന്നു. ഇവരെന്തായാലും കൊടും ഭീകരനാണ് ഇതിന് കാവൽ നിൽക്കുന്നത്. മഴയെ നനഞ്ഞ് ഈ കാട്ടിൽ വന്ന് നിന്നോ, ഷർട്ട് ഊരി പിഴിഞ്ഞോണ്ട്. കപ്പം കൊണ്ട് ആമ്പിള്ളേർ പോയി. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്തെത്തി. വെള്ളച്ചാട്ടം കാണാൻ ഉദ്ദേശമൊന്നുമില്ല. എങ്കിലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അവസ്ഥ എന്താണെന്നൊന്ന് അറിയാമല്ലോ. ജസ്റ്റ് ഒന്ന് എത്രമാത്രം വെള്ളം ഉണ്ടെന്നൊന്ന് നോക്കിയിട്ട് പോകാം. ഇതുകൊണ്ട് റൈഡേഴ്സൊക്കെ പെട്ട് നിൽക്കുന്ന കാഴ്ച കണ്ടോ. മഴ ഒരു രക്ഷയുമില്ല. ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അത്യാവശ്യം വെള്ളമുണ്ട്. മഴയുടെ ആവണമെന്നില്ല. പെരിങ്ങൽകുത്ത് ഡാമിൽ നിന്ന് വൈദ്യുത ഉൽപ്പാദനത്തിന് ശേഷം ഒഴുകി വരുന്ന വെള്ളം കൂടിയാണല്ലോ. എന്തായാലും മഞ്ഞൊക്കെ ഇറങ്ങിയിട്ട് ഗംഭീര ആംബിയൻസ് ആണ്. ഇത് 3ാമത്തെ KSRTC ആണ്. ഞാൻ എന്താണ് ഈ തെരുതര KSRTC എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കിയപ്പോൾ ഇതെല്ലാം ഉല്ലാസയാത്രാ വണ്ടികളാണ്. ഉല്ലാസയാത്രയ്ക്ക് പറ്റിയ കാലാവസ്ഥയാണ്. ഇന്നലെ വൈകിട്ട് തുടങ്ങിയ മഴയാണ്. ഇതുവരെ ഇവിടെ തോർന്നിട്ടില്ല. അപ്പം ഉല്ലാസയാത്രയ്ക്ക് പറ്റിയ സമയം. മഴ മുൻകൂട്ടി പ്രവചിച്ചിരുന്നതാണ്. എങ്കിലും ഒരുപാട് ആളുകൾ അതിരപ്പള്ളി കാണാനായിട്ട് ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. മഴയൊന്നും ആർക്കും ഒരു പ്രശ്നമല്ല. അയ്യോ അച്ചാമാർ. ഇന്നലെ വരെ ഇവിടെ അലേർട്ടുകളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു. ഇവിടെ റെഡ് അലേർട്ടായി പോകുമെന്ന് ഞാൻ പേടിച്ചു. കാരണം ഞാൻ ഇങ്ങോട്ട് യാത്ര പോരുകയും ചെയ്തു. നമ്മൾ മിനിങ്ങാന്ന് പോകുന്നതാണ്. അപ്പം എന്തായാലും ഭാഗ്യത്തിന് യെല്ലോയെ കൊണ്ട് നിർത്തി. റെഡ് ആയിരുന്നെങ്കിൽ ഈ കാഴ്ചകളൊന്നും നമുക്ക് സാധിക്കില്ലായിരുന്നു. വാഴച്ചാലൊന്നും കയറാൻ പറ്റില്ലായിരുന്നു. റെഡാണെന്ന് കരുതി മലക്കപ്പാറയ്ക്ക് വിടാതിരിക്കുമോ? എന്തായാലും അതിരപ്പള്ളി രാവിലെ തന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുകൊണ്ടോ, അതിരാവിലെ തന്നെ ഇഷ്ടംപോലെ വാഹനങ്ങൾ വന്ന് പാർക്കിംഗ് ഒക്കെ ഏതാണ്ട് ഫുള്ളായ രീതിയിലാണ്. ഈ മേഖലയിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വനയാത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ എൻട്രൻസ് മുതൽ വാഴച്ചാൽ മലക്കപ്പാറയ്ക്ക് പോകുന്ന ആ ഒരു ചെക്ക് പോസ്റ്റ് വരെയുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഗംഭീരമാണ്. കൂട്ടിനിതേ തൊട്ട് താഴെ തന്നെ ചാലക്കുടി പുഴയുണ്ട്. തൊട്ട് സമീപത്തോടി ചാലക്കുടി പുഴ കൂടി ഒഴുകുമ്പോൾ ഈ നിത്യഹരിത വനത്തിലൂടെയുള്ള ഒരു യാത്ര. അത് ഈ മഴ മൂടൽ കാരണമാണ്. അല്ലെങ്കിൽ ഇത്രയും ഒരു ദൂരം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു 5 കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരമായൊരു ഡ്രൈവാണ് നമുക്ക് സമ്മാനിക്കുന്നത്. എല്ലാത്തരം വന അന്തരീക്ഷം ഇതിനുള്ളിലുണ്ട്. കണ്ടോ, ഇല്ലിക്കാടുകൾക്ക് ഇല്ലിക്കാട്, പുൽമേടുകൾക്ക് പുൽമേട്, വലിയ മരങ്ങൾക്കിടയിലൂടെയുള്ള യാത്രയ്ക്ക് അത്. അങ്ങനെ എല്ലാത്തരം വനങ്ങളും ഈ 5 കിലോമീറ്റർ വന അനുഭവങ്ങളും ഈ 5 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പാറപ്പുറത്ത് കണ്ടോ ഒരു ചെറിയൊരു സംഭവം കാണാം. ഇതൊരു കൊല്ലൻ്റെ ആലയാണെന്നാണ് ഞാൻ എന്നോ പോയപ്പോൾ എനിക്ക് മനസ്സിലായത്. എന്തായാലും ഇവിടെ ഇറങ്ങി അതൊന്ന് നിരീക്ഷിക്കാമെന്ന് വെച്ചപ്പോൾ ഇത് നോ പാർക്കിംഗ് ഏരിയ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. പോകും വഴിയാണല്ലോ ചാർപ്പ വെള്ളച്ചാട്ടം ഉള്ളത്. ചാർപ്പയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. അത്യാവശ്യം നല്ല മഴ ഈ വനമേഖലയിലൊക്കെ പെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ ചാർപ്പയിൽ ഈ സമയത്തൊന്നും ഒട്ടും വെള്ളം ഉണ്ടായിരിക്കുന്നതല്ല. ഇന്നലെ മുതൽ നല്ല മഴ ഈ വനമേഖലകളിലും പെയ്തിട്ടുണ്ട്. എന്തായാലും പാലത്തിൻ്റെ പണി കാര്യമായിട്ട് അങ്ങ് പുരോഗമിച്ചിട്ടില്ല. നമ്മളിതിലെ വന്നിട്ട് ഇപ്പോൾ ഒത്തിരി നാളായി. ഇതുവരെ പണിയൊന്നും ആയിട്ടില്ല. റെയിൻബോ ബ്രിഡ്ജ് ഇതുകൊണ്ട്
താഴത്ത് നിന്ന് ഇങ്ങനെ റെയിൻബോയുടെ ആകൃതിയിൽ വന്നിട്ട് മേളിലൊരു പാലം, അതിലൂടെ നമുക്ക് കയറി നടക്കാൻ പറ്റുമായിരിക്കും അല്ലേ? അല്ലേ പിന്നെ ഇതിനെ ബ്രിഡ്ജൊന്നും വിളിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതുകൊണ്ട് ആരും അങ്ങോട്ട് കയറി പോകാതിരിക്കാൻ JCB കൈ നീട്ടി തടഞ്ഞിരിക്കുന്ന കാഴ്ചകൾ. ഹിറ്റാച്ചി ഇതുകൊണ്ടോ നല്ല വെള്ളമുണ്ട്. ഇതേ ലക്ഷണമൊത്ത ഒരു കാട്ടരുവി. പക്ക സൂപ്പർ. നമ്മളങ്ങനെ വാഴച്ചാൽ വാട്ടർഫാൾസിന് സമീപത്തെത്തി. എന്തായാലും മലക്കപ്പാറ റൂട്ടിലേക്ക് വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ട്. വലിയൊരു ആശ്വാസമായി. എനിക്ക് പേടിയുണ്ടായിരുന്നു കടത്തി വിടാതിരിക്കുമെന്ന്. കബാലിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ടതല്ലേ, അതിലും ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗം. ഇതുകൊണ്ട് ഇവിടെ ഒരു ബോർഡ് കണ്ടോ, വാഹനങ്ങൾ ഓൾട്ടർ ചെയ്ത സൈലൻസറൊക്കെ ഉള്ള വാഹനങ്ങൾ ഈ കാട്ടിലൂടെ വിടില്ല, വന്യമൃഗങ്ങളെ അത് ബുദ്ധിമുട്ടിക്കും എന്നൊക്കെയുള്ള ബോർഡുകൾ നമുക്ക് കാണാം. കാര്യം ഇതിലെ നിരന്തരം യാത്ര ചെയ്തുകൊണ്ടിരുന്നതാണെങ്കിലും ഒരിക്കൽ പോലും ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടം ഞാൻ കണ്ടിട്ടുണ്ട് പണ്ട് കാലത്ത്, എന്നോ പഠിക്കുന്ന കാലത്ത്, കോളേജിൽ പഠിക്കുന്ന കാലത്തോ അല്ല 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്തും കണ്ട് വന്നൊന്ന് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിരപ്പള്ളിയിലും വാഴച്ചാലിലേക്ക് ഒറ്റ ടിക്കറ്റാണ്. ഇവിടുന്നോ അവിടുന്നോ ടിക്കറ്റ് എടുക്കാം. ഏത് ടിക്കറ്റ് എടുത്താലും കഥയും പറഞ്ഞ് നേരെ കയറി പോന്നു. ടിക്കറ്റ് എടുത്തില്ല. ടിക്കറ്റ് കൗണ്ടറും എൻട്രൻസും എല്ലാം ഒന്നാണെങ്കിൽ തന്നെ ഇതിലേ കൂടെ വന്നാൽ മാത്രമേ നമുക്ക് ടിക്കറ്റ് കിട്ടൂ. ഇതേ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ അകത്ത് കയറി 50 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ എവിടെ വേണമെങ്കിലും ടിക്കറ്റ് കിട്ടും. വാഴച്ചാലാണ് ആദ്യം കയറുന്നതെങ്കിൽ ഇവിടെ നിന്ന് ടിക്കറ്റ് കിട്ടും. അതിരപ്പള്ളിയാണ് ആദ്യം കാണുന്നതെങ്കിൽ അവിടെ നിന്ന് ടിക്കറ്റ് കിട്ടും. ഈ ഏത് ടിക്കറ്റ് ഉണ്ടെങ്കിലും ഈ രണ്ടിടത്തും കയറാം. ഈ വാഴച്ചാൽ അതിരപ്പള്ളി കണ്ടിട്ട് വന്ന് ഈ വാഴച്ചാൽ കാണുമ്പോഴേക്കും ഇത് അത്ര വലിയ സംഭവമായിട്ട് നിങ്ങൾക്ക് തോന്നത്തില്ല. പക്ഷെ ആദ്യം ഇതാണ് കാണുന്നതെങ്കിൽ ഇതൊരു നല്ലൊരു വെള്ളച്ചാട്ടമാണ്. അതിനുശേഷം പോയി അതിരപ്പള്ളി കാണുമ്പോൾ ഒരു സംഭവമായ വെള്ളച്ചാട്ടം കൂടി നിങ്ങൾക്ക് കാണാം. ഇതുകൊണ്ടോ കുട്ടികൾക്കുള്ള ഒരു പാർക്കൊക്കെ ഉണ്ട്. ആരും ഇങ്ങോട്ടൊന്നും വന്നതായിട്ട്, അതിരപ്പള്ളി കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വാഴച്ചാലിലേക്ക് ആരും വന്നതായിട്ട് കാണുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും അതിരപ്പള്ളി കണ്ടിട്ട്, അയ്യോ ഇങ്ങനെ അല്ലല്ലോ ഞാൻ പറഞ്ഞു, ആദ്യം വാഴച്ചാൽ കാണണമെന്നല്ലേ പറഞ്ഞു. പുഴയിൽ ഇറങ്ങുന്നത് ശിക്ഷാർഹമാണ്. കണ്ടാൽ വെള്ളത്തിൻ്റെ വലിയൊരു ചാട്ടമൊന്നും അല്ലെങ്കിലും വലിയ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഇത് കണ്ടോ ചെറിയൊരു വെള്ളച്ചാട്ടം. അതിരപ്പള്ളിയിലെ ഒരു കൂറ്റൻ ചാട്ടത്തിന് മുന്നോടിയായിട്ട് വെള്ളം ഒന്ന് ഒരുങ്ങുന്ന, ഒന്ന് വാമപ്പ് ആവുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടം. കൊള്ളാം അല്ലേ? അപ്പം നമ്മൾ അധികം സമയം കളയാതെ പോവുകയാണ്. കബാലി നമുക്ക് വേണ്ടി അവിടെ വെയിറ്റിംഗ് ആണല്ലോ. അപ്പോൾ ഈ വെള്ളച്ചാട്ടം ഇവിടെ ഇപ്പോൾ വേനൽക്ക് വന്നാലും ഈ വെള്ളച്ചാട്ടം മിക്കപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു പെരിങ്ങൽക്കുത്ത് ഡാമിൻ്റെ പവർ ഹൗസിൽ നിന്ന് വരുന്ന വെള്ളം കൂടി ചേരുമ്പോൾ വേനൽക്കാലത്തും അത്യാവശ്യം വെള്ളമുള്ള രീതിയിലാണ് ഇപ്പോൾ വാഴച്ചാലും അതിരപ്പള്ളിയൊക്കെ കാണപ്പെടുന്നത്. ഇത് കണ്ടോ വെള്ളച്ചാട്ടം കാണാനായിട്ട് ഇവിടെ ഒരു ഗ്യാലറി ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും അതിലേക്ക് പ്രവേശനം ഇല്ലെന്ന് തോന്നുന്നു. ഇതുകൊണ്ട് ഇതിനുള്ളിലൂടെ കയറി വന്നാൽ, ഈ ബിൽഡിങ്ങിനുള്ളിലൂടെ കയറി വന്നാൽ മാത്രമാണ് ഇതേ ഈ പവലിയനിലേക്ക് എത്താൻ സാധിക്കുക. അക്ഷരശ്രീ ഗ്രാമീണ വായനശാല വാഴച്ചാൽ. ഇതേ ഈ കൊടുങ്കാടിനുള്ളിൽ ഒരു ലൈബ്രറി. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇരമ്പലൊക്കെ കേട്ടിരുന്ന് വായിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ലൈബ്രറി ആയിരിക്കും. എന്തായാലും ലൈബ്രറി കൊള്ളാം. ഗംഭീര ബിൽഡിങ്ങും ഗംഭീര ആംബിയൻസും. എന്തായാലും ഇന്ന് തുറന്നിട്ടില്ല. തുറന്നിരുന്നെങ്കിലും നമ്മൾ അതിനകത്തോട്ട് കയറത്തില്ല. പുസ്തകങ്ങളും വായനയും പഠിത്തമൊക്കെ നമുക്ക് അലർജിയാണല്ലോ. നമ്മളിത് ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ പൈസ കൊടുത്തുള്ള ടിക്കറ്റല്ല, നമ്മൾ മലക്കപ്പാറ റൂട്ടിൽ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കബാലിയെ കാണണം. കബാലി എന്ന് പറഞ്ഞാൽ അതിരപ്പള്ളിക്കുള്ള ആനവണ്ടി നമുക്ക് സൈഡ് തരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മൾ നേരത്തെ ഒരിക്കൽ അതിഗംഭീര മലക്കപ്പാറ യാത്ര നടത്തിയിട്ടുള്ളതാണ്. അന്ന് ഏറ്റവും കൂടുതൽ ആനകളെ കണ്ട ഒരു യാത്രയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പല സ്ഥലങ്ങളായിട്ട്, അത് ഒരുമിച്ച് കുറേ ആനകളെ കണ്ടുവെന്നല്ല, 3-4 ഇടത്തായിട്ടാണ് നമ്മൾ ആനകളെ കണ്ടത്. അത് ഒരു ഗംഭീര യാത്രയായിരുന്നു. വഴിയിലും വഴി സൈഡിലും എല്ലാം റോഡിൽ വരെ ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ ആനയെ കണ്ടു. എന്തായാലും ഇന്ന് നമുക്ക് മറ്റാനകളെ ഒന്നും കാണേണ്ട ആവശ്യമില്ല, നമുക്ക് കബാലിയെ മാത്രം കണ്ടാൽ മതി. ഈ കബാലി എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രശ്നം തുടങ്ങിയിട്ട് 2016 മുതലാണെന്ന് തോന്നുന്നു കബാലി ഇവിടെ സാന്നിധ്യം അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ഒരു 2019 നമ്മുടെ കബാലി, രജനീകാന്തിൻ്റെ കബാലി സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഇവന് കബാലി എന്ന് പേരുമൊക്കെ നാട്ടുകാരിട്ടതാണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അടുത്തിടെയായിട്ട് അവൻ ഇച്ചിരി അക്രമാസക്തനാണ്. ഒരു പ്രൈവറ്റ് ബസ് 8 കിലോമീറ്ററോളം ദൂരത്തിൽ റിവേഴ്സ് എടുക്കേണ്ടി വന്നു, റിവേഴ്സ് എടുപ്പിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വലിയ സാമൂഹ്യ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. അതുകൂടാതെ അടുത്തിടെ എങ്ങാണ്ടല്ലേ ഒരു KSRTC ബസ്സിൻ്റെ ഒരു ചില്ലൊക്കെ അവൻ കുത്തിപ്പൊട്ടിച്ച് കളഞ്ഞത്. ഇതേ ഒരു പഴയ ഒരു കേഡർ പാലം. ഈ പാലമൊക്കെ നമ്മൾ കഴിഞ്ഞ യാത്രയിൽ ഇതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞതാണ്. എന്തായാലും കൊള്ളാം. വീതി സ്വല്പം കുറവാണെങ്കിലും നമ്മുടെ കബാലി ഒരു ഒറ്റയാനാണ്. അവനിങ്ങനെ ഒരു പയ്യനാണ്. കണ്ടാൽ നല്ല ലക്ഷണമൊത്ത ഒരു കൊഴുത്തും മെഴുത്ത ഒരു ആനക്കുട്ടനാണ്. എന്തായാലും അവനങ്ങനെ ആൾക്കാരെ അങ്ങനെ ശല്യം ചെയ്യുന്ന സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈയിടെയായിട്ട് അവൻ മതപ്പാടിലാണെന്നാണ് അറിയാൻ സാധിച്ചത്.
അതുമല്ല അവനൊരു പിടിയാനയുമായിട്ട് അവൻ്റെ ഇണയുമായിട്ടാണ് അവനിപ്പോൾ അടുത്ത കാലത്തായിട്ട് ഇതിലേക്ക് ഇറങ്ങി നടക്കുന്നത്. അവൻ്റെ ഏരിയ ആയിട്ടില്ല. അപ്പോൾ ഈ മലക്കപ്പാറ ഏരിയയിൽ ഇവൻ ഇങ്ങനെ വിലസാനുള്ള കാരണം അവിടെ പന ധാരാളമായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ പന ഇവന് പ്രിയപ്പെട്ട ഒരു ഭക്ഷണമായതുകൊണ്ട് അവൻ ആ ഏരിയ വിട്ട് പോകുന്നില്ല. അവനും അവൻ്റെ ഇണയും അവരിങ്ങനെ വിലസുകയാണ്. അപ്പോൾ അതിനിടയിലേക്ക് ചെല്ലുന്നത് ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണല്ലോ ആർക്കായാലും. എന്തായാലും ആനയെ കാണണമെന്ന് പ്രാർത്ഥിച്ചാണ് സാധാരണ നമ്മൾ ഈ വനയാത്രകളെല്ലാം നടത്തുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ഇന്നലെ നമ്മൾ ചൊക്കനെ വെച്ച് മതി വരുവോളം ഇതുപോലെ ആനയെ കണ്ട് അത്രയും തൊട്ടടുത്ത് കാട്ടാന കൂട്ടത്തെ തൊട്ടടുത്തും അകലെയൊക്കെ ആയിട്ട് കണ്ട് ഇത്രത്തോളം ആസ്വദിച്ച ഒരു സന്ദർഭം ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ചൊക്കന അതിൻ്റെ യഥാർത്ഥ വിശ്വരൂപം തന്നെ നമുക്ക് കാട്ടി തന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കാണണം കേട്ടോ. ചൊക്കനയിലെ ജീവിതം എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഏകദേശം ഒരു രൂപം എനിക്കവിടെ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കാനായിട്ട് സാധിച്ചു. അയ്യോ, ഇതെല്ലാം ഈ ഡയറക്ഷൻ. ആനപ്പിണ്ടം വഴി കിടക്കുന്ന ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഇതുകൊണ്ടോ കുട്ടിയാനയുടെ പിണ്ടം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ? കുട്ടിയാന പിണ്ടം ഇട്ടിരിക്കുന്നത്. ശരിക്കും ഇതുപോലെ നന്നായിട്ട് മഴ പെയ്യുമ്പോൾ ആനകൾ വഴിയിലിറങ്ങി നിൽക്കാനുള്ള സാഹചര്യം ഭയങ്കര കൂടുതലാണ്. കാരണം മഴയും കാറ്റുമൊക്കെ ഉള്ളപ്പോൾ ഇവയുടെ മുകളിലേക്ക് ശിഖരങ്ങളും മരമൊക്കെ ഒടിഞ്ഞു വീഴാതിരിക്കാൻ അവരൊരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് തെളിഞ്ഞ ഭാഗത്തേക്ക് മാറി നിൽക്കും. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ വഴിയിൽ ആന കാണാനുള്ള സാഹചര്യമുണ്ട്. നല്ല ആനച്ചൂരടിക്കുന്നുണ്ടേ. നിങ്ങൾ ഇങ്ങനെ ഞാൻ പറയുമ്പോൾ പലപ്പോഴും പലരും കളിയാക്കാറുണ്ട് ആനച്ചൂരിൻ്റെ കാര്യമൊക്കെ പറയുന്നത്. പക്ഷെ ഇന്നലെ ഞാൻ ഈ ആനച്ചൂര് ഫോളോ ചെയ്തിട്ടാണ് ചൊക്കനയിൽ ആനയെ കണ്ടുപിടിച്ചത്. അറിയാമോ? ശരിക്കും എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ട് കേട്ടോ. കുറേ നേരമായിട്ട് എതിരേന്ന് വാഹനങ്ങളൊന്നും വരുന്നേയില്ല. പറഞ്ഞു തീർന്നില്ല, അതിന് മുന്നേ ഒരു വണ്ടി വന്നു. ഇപ്പോഴാണ് ശ്വാസം നേരെ വീണ്. കാരണം എവിടെയെങ്കിലും വഴി ബ്ലോക്ക് ചെയ്ത് ആനക്കൂട്ടം നിലയുറപ്പിച്ചിരിക്കുകയാണോ എന്ന് പെട്ടെന്നൊരു പേടി. നമ്മളെന്തായാലും ഷോളയാർ ഡാമിൻ്റെ റിസർവോയറിൻ്റെ ഭാഗങ്ങളൊക്കെ സൈഡിൽ കാണാനായിട്ട് തുടങ്ങി. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട്. നമുക്ക് അവിടെ ഒന്ന് എന്തായാലും കുറേ ദൂരം ഞാനിങ്ങ് വന്നു. വഴി നിറയെ ആനപ്പിണ്ടങ്ങളല്ലാതെ ഭാഗ്യത്തിന് ആനയൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ശരിക്കും പേടി തോന്നുന്നുണ്ട് കേട്ടോ. വാഹനങ്ങളെന്ന് പറഞ്ഞാൽ അപ്പം കണ്ട ആ കാറല്ലാതെ പിന്നെ ഇങ്ങോട്ട് കുറേ നേരമായിട്ട് ഒരു വാഹനം പോലും കാണുന്നില്ലെന്നുള്ളതാണ്. അല്ല എന്ത് വാഹനം ഓടുന്ന ഒരു വഴിയാണ്. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വാഹനം അങ്ങനെ കയറ്റി വിടുന്നില്ലേ? പക്ഷെ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് വാഹനങ്ങൾ കൃത്യമായിട്ട് വിടുന്നുണ്ടല്ലോ. നമ്മൾ ആനയുടെ കീഴെ പോയി പെട്ട് കഴിഞ്ഞാലാണ് പണി കിട്ടുന്നത്. കുറച്ച് ദൂരത്ത് നിന്നാണ് കാണാൻ പറ്റുന്നതെങ്കിൽ കുഴപ്പമില്ല. നേരെ ഇതിൻ്റെ കീഴയിലോട്ടാണ് ചെല്ലുന്നതെങ്കിലാണ്. നമ്മളിന്നലെ കണ്ടതാണല്ലോ ചൊക്കനയിൽ എങ്ങനെയാണ് ഒരാളെ ആന ഓടിക്കുന്നതെന്ന് ചിഹ്നം വിളിച്ചുകൊണ്ട്. എനിക്ക് പെട്ടെന്നത് ക്യാമറയിൽ എടുക്കാൻ പറ്റിയില്ല അന്നേരത്തെ വെപ്രാളത്തിന്. ഇതുപോലെ തെളിഞ്ഞ സ്ഥലത്തൂടെ പോകുമ്പം പിന്നെ ഒരു ധൈര്യമാണ്. എവിടെയെങ്കിലും വഴിയരികിൽ 1-2 ആനകളൊക്കെ നിൽക്കുമ്പോഴേക്കും ആളുകൾ ഓടി ഫോട്ടോ എടുക്കാനായിട്ട് അതിൻ്റെ പുറകെ കൂടുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാനും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതങ്ങനെ നമുക്ക് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുന്ന പോലെ അതങ്ങ് നിൽക്കും, ഒരു ഉപദ്രവം ഇല്ലാതെ. പക്ഷേ ആനയെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ പുറകിലെ ഭീകരത നമുക്ക് മനസ്സിലാവുന്നത്. ശരിക്കും പറഞ്ഞാൽ ആനകൾ വലിയൊരു കൂട്ടമായിട്ടാണ് പൊതുവെ സഞ്ചരിക്കാറ്. അപ്പം ഈ കൂട്ടങ്ങൾ ഇങ്ങനെ ചെതറിയ അവസ്ഥയിലായിരിക്കും. അവിടെ ഇവിടെ നമ്മൾ ഈ 2 ടാർഗറ്റ് ചെയ്ത് പോയി ഫോട്ടോ എടുക്കുമ്പോൾ നേരെ പുറകിൽ നിന്നായിരിക്കും ഒരു പക്ഷേ അറ്റാക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ എടുക്കാനും ഒക്കെ പോകുന്നത് റിസ്ക്കാണ്. അപ്പം പ്രത്യേകിച്ചും 2 സാഹചര്യങ്ങളിൽ. ഒന്ന് ആനക്കുട്ടി കൂടെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അങ്ങോട്ട് അടുക്കാനേ പോകില്ല. ഓടിച്ചിട്ട് നമ്മുടെ കഥ കഴിക്കും. അതല്ല ഇണ ചേരുന്ന സാഹചര്യത്തിൽ മേറ്റിങ്ങിൻ്റെ സാഹചര്യമൊക്കെ ആണെങ്കിൽ ഒരു കാരണവശാലും അങ്ങോട്ട് പോരുത്. ആ സമയത്തൊക്കെ അവയ്ക്ക് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒറ്റയാന്മാരെ ഒരിക്കലും കണ്ടാൽ 100 വിട്ടോളുക, സ്കൂട്ടായിക്കൊള്ളുക. നമ്മൾ കഴിഞ്ഞ തവണ ഇതിലെ വന്നപ്പോൾ കണ്ട നിരവധി ആനക്കാഴ്ചകൾ കണ്ടു എന്ന് പറഞ്ഞു. ആ ആനക്കാഴ്ചകൾ കണ്ട സ്ഥലങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി അങ്ങോട്ട് നമ്മൾ അധികം ആനക്കാഴ്ചകൾ കണ്ടില്ല. എന്നാൽ ഇതിപ്പോൾ കബാലിയുടെ ഏരിയ ആണ് കേട്ടോ. ഇത് ഇവിടെ ഒരു പാലം. നമുക്കന്ന് ഈ പാലത്തിൽ നിർത്തി ഫോട്ടോ ഒന്നും എടുക്കാനായിട്ട് സാധിച്ചില്ല. ഇന്നെന്തായാലും ഇവിടുന്ന് 2 ഫോട്ടോ എടുത്തിട്ട് പോകണം. ഇതേ നമുക്ക് കൂട്ടിനൊരു ആന വണ്ടി കിട്ടിയിട്ടുണ്ട്. ആന വണ്ടിക്കൊപ്പം ഉല്ലാസയാത്രയാണെന്ന് തോന്നുന്നു. ഫൈസൽ എസ്. നമ്മൾ ആനക്കയം പാലത്തിൻ്റെ അവിടെ നിർത്താനായിട്ട് തുടങ്ങിയപ്പോൾ തന്നെ ഒരു ഫോറസ്റ്റിൻ്റെ വണ്ടി വന്നു. അവിടെ നിൽക്കുന്നവരെല്ലാം പായിച്ചു. അതുകൊണ്ട് നമ്മളവിടെ ഇറങ്ങിയില്ല. അവരവിടെ വെയിറ്റ് ചെയ്യുകയാണ്. എല്ലാവരും പോകാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ആനക്കയം പാലം, ആ പാലം തൊട്ടാണ് കബാലിയുടെ ഏരിയ തുടങ്ങുന്നത് കേട്ടോ. മലക്കപ്പാറ റൂട്ടിൽ ആനക്കയം പാലം തൊട്ട് ഇവിടെ ധാരാളം കാണുന്ന പനകളുടെ സാന്നിധ്യമൊക്കെയാണ് കബാലിയെ ഇവിടം വിട്ട് എന്തിരിയാൻ സമ്മതിക്കാത്തത്. അവൻ്റെ ഇണയുമൊത്ത് ഈ അടുത്ത കാലത്തൊക്കെ ഇതിലെ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു കേട്ടോ. വാഹന ഗതാഗതത്തിന് നിയന്ത്രണങ്ങളുണ്ടായിരുന്നു ഈ കബാലിയുടെ ഒരു ശല്യം കാരണം മാത്രം. ഇപ്പോൾ എന്തായാലും കബാലിയുടെ വാർത്തകളൊന്നും അടുത്ത ഏതാനും ദിവസങ്ങളായിട്ട് കേൾക്കാനായിട്ടില്ല. നമുക്ക് ഈ ആന വണ്ടിയുടെ കൂടെ അങ്ങ് പോവാം.
ആനവണ്ടിയുടെ കൂടെ നിന്ന് കബാലിയോട് പറയുമ്പം കബാലിക്ക് പെട്ടെന്ന് മനസ്സിലായിക്കോളും. നല്ല അടിപൊളി ആംബിയൻസിലാണ് ഈ ആനവണ്ടി പോകുന്നത്. മഴയായതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പുറത്തേക്കുള്ള ഷൂട്ടിംഗ് ഒന്നും നടക്കുന്നില്ല. ആനവണ്ടി സൂപ്പർ. ഇവിടെ കുറച്ച് ഫോട്ടോഷൂട്ടുകാരെ കാണാം. ഫോറസ്റ്റുകാർ വരുന്നുണ്ട്. ഇവരെയൊക്കെ ഇപ്പോൾ പോയി ഈ റൂട്ടിൽ അങ്ങനെ വാഹനങ്ങൾ നിർത്താനായിട്ട് അനുവദിക്കാറില്ല. അതും കബാലിയുടെ മടയിൽ. ഇതുകൊണ്ട് ബസ്സൊക്കെ തീർത്തും പതിയാണ് പോകുന്നത് കേട്ടോ. കബാലിയുടെ മുന്നിലോട്ട് ചെന്ന് കയറി കൊടുത്തു കഴിഞ്ഞാൽ പണി പാളും. കബാലിക്കൊരു നിബന്ധനയുണ്ട്, കബാലിനെ എല്ലാവരും റെസ്പെക്ട് ചെയ്തോണം. ഇനി വണ്ടി അവൻ്റെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ റിവേഴ്സ് എടുത്ത് വേണം അവനെ റെസ്പെക്ട് ചെയ്യാനായിട്ട്. അല്ലാതെ വണ്ടിയിട്ട് ഓണടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, വണ്ടി പുറകോട്ട് എടുക്കാതിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവൻ പ്രകോപിതനാവും. പുറകോട്ടെടുത്ത് റെസ്പെക്റ്റ് ചെയ്യുകയാണെങ്കിൽ അവനങ്ങനെ കുറച്ച് നേരമൊക്കെ പിന്തുടർന്ന് വരുമെന്നല്ലാതെ പേടിയുള്ളവരെ അവനെപ്പോഴും അവനതിൻ്റെ സ്നേഹം കാണിക്കും പേടിയുള്ളവരോട്. ഒരുപാട് നേരം കൂടി ഇത് ഇങ്ങോട്ടൊക്കെ വാഹനങ്ങൾ വരാൻ തുടങ്ങി. ഇപ്പം ഈ റൂട്ടിൽ നിന്ന് തരാനുള്ള ഒരു അപ്ഡേറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ റോഡ് പണിയൊക്കെ ഏതാണ്ട് പൂർത്തിയായി. അതുകൊണ്ട് നല്ല സുഖകരമായിട്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ അന്ന് വന്നപ്പോൾ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഒരു തരത്തിലാണ് ഇവിടുന്ന് നമ്മൾ മലക്കപ്പാറ വരെ ഒന്ന് ചെന്നത്. അപ്പോൾ അന്ന് അതുകൊണ്ട് ഇതുവഴി തന്നെ തിരിച്ചു വരാൻ പ്ലാനിട്ടാണ് പോയിരുന്നതെങ്കിലും അന്ന് നമ്മൾ വാൽപ്പാറ അതുവഴി പൊള്ളാച്ചി വഴി തിരിച്ചു പോവുകയായിരുന്നു. ഈ വഴിയുടെ ഒരു ശോചനീയാവസ്ഥ കൊണ്ട് മാത്രം. കബാലി ഇതേ ഈ വഴി മുഴുവൻ അപ്പിയിട്ട് നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ വഴി നന്നായി എന്ന് അപ്ഡേറ്റ് തന്നെങ്കിലും ആ അപ്ഡേറ്റ് തെറ്റാണ്. ഇതുണ്ടോ, കുറച്ച് ദൂരം മാത്രമേ വഴി നന്നായിട്ടുള്ളൂ. ബാക്കി ഇങ്ങോട്ട് വഴി ഭയങ്കര മോശമാണ്. ശരിക്കും റോഡ് പണിക്ക് വേണ്ടിയിട്ട് മാന്തി ഇട്ടിരിക്കുന്ന കട്ടിങ്ങും ഒക്കെ ആയിട്ട് മൊത്തത്തിൽ വണ്ടി ഓടിക്കാൻ തന്നെ പാടാണ് ഇനി അങ്ങോട്ട്. ഇതുകൊണ്ട് ബസ് തീർത്തും പതിയാണ് പോകുന്നത്. ഏതും വളവിലും ഇതുണ്ടോ, വളമൊക്കെ നിർത്തിത്തിരിക്കുകയാണ്. ഈ ഇവിടെ എന്താ വരും നിർത്തി പണി വാളോ, റിവേഴ്സ് ഒന്നും എടുത്തേക്കല്ലേ. എന്തോ സംതിങ് വെൻ റോങ്. ഈ വണ്ടിയിൽ ഇരുന്നവരെന്തോ കണ്ടു. നമുക്കെന്തായാലും കാണാൻ പറ്റില്ല. നമുക്ക് ഉയരമില്ല, ബസ്സുകാരെ പോലെ നമുക്ക് ഉയരമില്ല. ഈ താഴത്തും കണ്ട ആനയുണ്ട്. ഈ താഴത്ത് ആനയുണ്ട്. അവർ ബസ്സിലിരുന്ന് ആനയിൽ അവർ കണ്ടു. എടാ കബാലി, ധൈര്യം ഉണ്ടോ മുന്നോട്ട് പോടാ. അയ്യോ, ഇവിടെ എന്താ സംഭവം? ഇവിടെ വലിയ മരമൊക്കെ മറിച്ചിട്ടിരിക്കുന്നു. കബാലിയുടെ പണിയാണോടെ? നീ മേടിക്കും കേട്ടോ, നീ ഒന്ന് പൊടിക്ക് അടങ്ങിക്കും കേട്ടോ. ഇവര് താഴെ കണ്ടു. നമുക്ക് ഇറങ്ങിയാൽ മാത്രമേ കാണാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഇവിടെ ഇറങ്ങാൻ സാധിക്കില്ലല്ലോ. പുറകിൽ വന്ന വണ്ടിയൊക്കെ അവിടെ നിർത്തിയേ. നമുക്കെന്തായാലും നിർത്താൻ സാധിക്കില്ല. ഒന്നാമത്തെ നമ്മുടെ കണ്ടന്റ് കബാലിയെ വഴക്ക് പറയാൻ പോകുന്നതാണ് നമ്മുടെ കണ്ടന്റ്. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ എന്താണ് ഇവർ വീണ്ടും സ്ലോ ചെയ്തത്? ഇത് വഴി മോശമായ എൻ്റെ സ്ലോയ. ഈ ആനവണ്ടി മലപ്പുറത്തുനിന്ന് വന്നിരിക്കുന്നതാണ് കേട്ടോ. മലപ്പുറം ടു മലക്കപ്പാറ ട്രിപ്പാണ്. ആനവണ്ടിക്കൊപ്പം ഫൈസൽ എസ്. അപ്പം ഫൈസൽ എസിനും കൂട്ടർക്കും അഭിനന്ദനങ്ങൾ. ആ വലിയ വന അന്തരീക്ഷം കഴിഞ്ഞ് കുറച്ച് വെളിച്ചം വേണം. ആന ഭീഷണി മാറുന്നില്ല. നമുക്ക് എന്തായാലും ഇവിടെ നിർത്തി ജസ്റ്റ് താഴ്വാരം എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പോകാം. ആ ബസ് ഇതേ നമ്മുടെ നേരെ മുകളിലെത്തിയേ. മലപ്പുറംകാർ ഇതേ നമ്മുടെ നേരെ മുകളിൽ, നമ്മളതിൻ്റെ നേരെ താഴത്ത്. എന്തായാലും മഴയും മഞ്ഞും ഒക്കെ ആയിട്ട് അതിമനോഹരമായൊരു കാഴ്ചയാവുന്നുണ്ട്. താഴത്തിതേ ഒരു കൂറ്റൻ മരം, ഇലകളൊന്നും ഇല്ലെങ്കിലും ചുവന്ന പൂക്കൾ അതിലൂടെയുണ്ട്. എന്തായാലും അത് ഗംഭീരമായൊരു കാഴ്ചയാണ്. അതൊന്നല്ല, ഇത് മൊത്തത്തിൽ ഈ ഫ്രെയിം മൊത്തത്തിൽ അതിഗംഭീരമാണ്. ഇതേ നമ്മുടെ മലപ്പുറംകാരെല്ലാം അവിടെ ഇറങ്ങിയേ. അവരിവിടെ ഇറങ്ങാൻ നേരെ പോയി മുകളിൽ ഇറങ്ങി. ഇതേ മലപ്പുറം മലക്കപ്പാറ ട്രിപ്പുകാർ. ഇവർക്ക് യൂണിഫോം ഒക്കെ ഉണ്ട് കേട്ടോ. ഇവരെല്ലാവരും യൂണിഫോം ഒക്കെ ഇട്ടിട്ടാണ്. നിങ്ങൾക്ക് യൂണിഫോം ഒക്കെ ഉണ്ടല്ലേ? ഫൈസൽ ആരാണ്? അങ്ങനെയാണല്ലേ. അത് ഞാൻ കണ്ടിരുന്നു. ഞാൻ കുറച്ചു നേരമായിട്ട് ആ ഫൈസൽ എസിന് ആനവണ്ടിക്കൊപ്പം ഫൈസൽ എസ് എന്നാണല്ലേ ഞാൻ ഓർത്ത്. ഓക്കെ ശരി. അപ്പോൾ ഫൈസലിനൊപ്പം എന്ന ഈ യാത്ര ഒരു ഫൈസൽ അല്ല ഉള്ളത്. 51 53 ഇത് മുഴുവൻ ഫൈസലുമാരാണ്. ഫൈസലുമാരുടെ ഒരു കൂട്ടായ്മ. എന്തായാലും കൊള്ളാം. എന്തായാലും എല്ലാ ഫൈസലുമാർക്കും ഞാൻ നേരത്തെ ഒരു ഫൈസലിനെ അഭിനന്ദനം പറഞ്ഞുള്ളൂ. അപ്പോൾ ഇത് എല്ലാ ഫൈസൽമാർക്കും അഭിനന്ദനങ്ങൾ. നമ്മളങ്ങനെ പെൻസ്റ്റോക്ക് പാലത്തിലെത്തി. ഇതെവിടെ ഒരു വാൽവ് ഹൗസ് കാണാം. താഴേക്ക് പെൻസ്റ്റോക്കുകൾ പോയിരിക്കുന്നത് കാണാം. ചുമ്മാ വിളിപ്പേരല്ല, ഔദ്യോഗികമായിട്ടും ഇത് പെൻസ്റ്റോക്ക് പാലം എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ഇത് 3 പെൻസ്റ്റോക്കുകളാണ്, കൂറ്റൻ പെൻസ്റ്റോക്കുകൾ.
ഷോളയാർ പവർ ഹൗസിൻ്റെ പെൻ സ്റ്റോക്കുകളാണ്. അതിൻ്റെ വാൽവ് ഹൗസാണ് നേരെ മുകളിൽ കാണുന്നത്. പവർ ഹൗസ് നേരെ താഴെ കാണാൻ പറ്റുമായിരിക്കും. കാണാമല്ലോ, പവർ ഹൗസ് നേരെ താഴെ കാണാമല്ലോ. വാവ്, പെൻ സ്റ്റോക്കുകൾ പോയിരിക്കുന്ന കാഴ്ചയുണ്ട്, ഗംഭീരം. ഇതേ മഞ്ഞിൽ മൂടി താഴെ ഷോളയാർ പവർ ഹൗസ് നമുക്ക് കാണാം. പെൻ സ്റ്റോക്ക് പൈപ്പുകൾ നേരെയാണ് പോയിരിക്കുന്നത്, ഒരു ബെൻഡും കൂടാതെ. മഴ എന്തായാലും ഒരു പൊടിക്ക് അടങ്ങി തന്നപ്പോൾ ഇതുകൊണ്ടോ മഞ്ഞ് രംഗം കവർന്നെടുത്തിരിക്കുകയാണ്. എന്തായാലും വ്യത്യസ്തമായൊരു അനുഭവമാകുന്നുണ്ട്. ഇത്രയും നേരം മഴ കണ്ട് നമ്മൾ മടുത്തു. എന്തായാലും ഭയങ്കര കോടമഞ്ഞാണ്. വാൽപ്പാറയിൽ ഇനി എന്തായിരിക്കും നമ്മളെ കാത്തിരിക്കുക? വാൽപ്പാറയിൽ നമുക്ക് വല്ലതും കാണാൻ പറ്റുമോ? ഞാനിങ്ങനെ വെതർ റിപ്പോർട്ട് പരിശോധിച്ചപ്പോൾ ഇപ്പോൾ ഈ വാൽപ്പാറയ്ക്ക് ഇങ്ങനെ വരാനുള്ള ഒരു കാരണം തന്നെ ഇവിടെ 100% മഴ സാധ്യതയാണ് പറയുന്നത്, ഇന്നും നാളെയെല്ലാം. പക്ഷെ വാൽപ്പാറയിൽ 40% മാത്രമാണ് മഴ സാധ്യത പറയുന്നത്. അതുകൊണ്ട് തന്നെ വാൽപ്പാറയിൽ മഴ ഉണ്ടാവില്ല എന്ന് കരുതി നമ്മളങ്ങ് പോവുകയാണ്. എന്തായാലും വെയിലൊന്നും നമ്മൾ കാണാൻ പോകുന്നില്ല എന്ന് ഉറപ്പാണ്. നമ്മളങ്ങനെ ഷോളയാർ റിസർവോയറിൻ്റെ ഭാഗത്തെത്തി. നമ്മൾ കഴിഞ്ഞ യാത്രയിൽ ഇതുപോലെ തന്നെ നമ്മളിവിടെ എല്ലാം കാണിച്ചാണ്. എങ്കിൽ ഇതിലെ പാസ് ചെയ്ത് പോകുമ്പോൾ എങ്ങനെയാണ് ഇവിടെ ഒക്കെ ഒന്ന് കാണിക്കാതെ പോവുക? ഇതുകൊണ്ടോ അന്ന് കണ്ട ഒരു ആംബിയൻസേ ഇല്ല. അയ്യോ, താഴേക്ക് വലിയ കുഴിയാണ് കേട്ടോ. മഞ്ഞിലിങ്ങനെ മൂടിയും തെളിഞ്ഞും ഒക്കെ നിൽക്കുന്നു. എന്തായാലും ഗംഭീര അനുഭവമാണ്. ഇതുകൊണ്ടോ നമുക്ക് മഞ്ഞില്ലായിരുന്നെങ്കിൽ നമുക്കിത് ഇവിടെ ഡാം കാണാമായിരുന്നു. എല്ലാവർക്കും ഒരു സംശയമാണ്, ഈ ഷോളയാർ ഡാം കേരളത്തിൻ്റെ ആണോ തമിഴ്നാടിൻ്റെ ആണോ എന്ന കാര്യത്തിൽ. അപ്പോൾ കേരളത്തിനും ഷോളയാർ ഡാമുണ്ട്, തമിഴ്നാടിനും ഷോളയാർ ഡാമുണ്ട്. നമ്മൾ ഷോളയാർ ഡാം എന്ന പേരിൽ കാണുന്ന ഷോളയാർ ഡാം അത് തമിഴ്നാടിൻ്റെ ഷോളയാർ ഡാമാണ്. കേരളത്തിൻ്റെ ഷോളയാർ ഡാം നമുക്കങ്ങനെ കാണാനായിട്ട് സാധിക്കില്ല. ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കും. തമിഴ്നാടിൻ്റെ ഷോളയാർ ഡാമാണ് അപ്പർ ഷോളയാർ ഡാം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിലെയാണ് ഈ വഴി ഇനിയും പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നും താഴത്തു നിന്നുമുള്ള കാഴ്ചകളൊക്കെ ഗംഭീരമായിട്ട് നമുക്ക് പോകുന്ന വഴിക്ക് കാണാൻ പറ്റും. ഇതേ വീണ്ടും ആനക്കാടാണ്. എലിഫൻ്റ് ക്രോസിങ് ഏരിയ എന്നുള്ള ബോർഡ് നമുക്കിവിടെ കാണാം. കൂറ്റൻ മരങ്ങളാണ് ഇതിലെല്ലാം. ഇതേ കുറേ എണ്ണമൊക്കെ കടപുഴകി കിടക്കുന്ന കാഴ്ചകൾ ഗംഭീരമായ, ഇതുവരെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വന മേഖലയിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആനയെ കാണണമെന്ന് വലിയ ആഗ്രഹിച്ചൊന്നും അല്ല സത്യത്തിൽ ഞാൻ വന്ന് കാണരുത് എന്ന് ഇടയ്ക്കൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ലാതില്ലായിരുന്നു. എന്നാലും ഞാൻ മാത്രമേ കാണാത്തുള്ളൂ. എൻ്റെ പുറകെ വന്നവരും മുമ്പോ വന്നവരും എല്ലാം ആനയെ കണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അത് എവിടെയാണ് ആന ഉള്ളതെന്ന് നമുക്കൊരു ഐഡിയ കിട്ടിയില്ല. എൻ്റെ കണ്ണുകളാണ് ഈ ചുറ്റുവട്ടത്തെല്ലാം പരതി തന്നെയാണ് വന്നത്. പക്ഷേ എന്തായാലും നമ്മൾ മാത്രം കണ്ടില്ല. ഇടയ്ക്ക് വെച്ച് നമ്മുടെ ഫൈസലുമാരുടെ ബസ് നമ്മളെ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയിരുന്നു. പക്ഷേ ഇവിടെ എന്തോ അത് നിർത്തിയിട്ടിരിക്കുകയല്ല, കഷ്ടപ്പെട്ട് സൈഡ് കൊടുക്കുന്ന കാഴ്ചകളാണെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ മലക്കപ്പാറയിലേക്ക് എത്തുകയാണെന്ന് ഈ ബോർഡ് സൂചിപ്പിക്കുന്നുണ്ട്. മലക്കപ്പാറ എന്ന ബോർഡ് കണ്ടു. വീണ്ടും എലിഫൻ്റ് ക്രോസിംഗ് സോൺ, വേഗത കുറച്ച് പോവുക എന്ന ബോർഡ് കാണാം. ഈ റോഡിൻ്റെ അവസ്ഥ അത് വളരെ ദയനീയമാണ് കേട്ടോ. അത് പറയാതിരിക്കാനാവുന്നില്ല. എത്ര വർഷമായി ഇങ്ങനെ ഈ റോഡ് നശിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട്. അതാകുമ്പം അത്തരമൊരു സാഹചര്യത്തിൽ എന്തായാലും പറയുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേ ദൂരമായിട്ട് റോഡിൽ ഉഗ്രൻ ചെളിയാണ്. ഇവിടെ പണി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. സോളിങ് വിരിച്ചതിൻ്റെ മേളിൽ സോളിങ് വിരിച്ചിട്ട് അതിൻ്റെ മേളിൽ മണ്ണിടും കണ്ടോ. എന്തായാലും കുറേ ദൂരമായിട്ട് നമ്മൾ ഉഗ്രൻ ചെളിക്കകത്തൂടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആനവണ്ടിക്കൊപ്പം ഫൈസൽസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ശരിക്കും ഫൈസലുമാർ എന്ന അർത്ഥത്തിലല്ല, ബാനർ അടിച്ചയാൾക്ക് ചെറിയൊരു തെറ്റ് വന്നു. അവിടെ തന്നെ അപ്പോസ്ട്രോഫി എസ് ആണ്. ഫൈസലിൻ്റെ എന്ന അർത്ഥത്തിലാണ്. ഫൈസലുമാർ എന്നാണെങ്കിൽ ആ കുരിപ്പ് വേണ്ടായിരുന്നല്ലോ. ഞാനങ്ങനെ മലക്കപ്പാറ എത്തി. മലക്കപ്പാറ ടൗണൊക്കെ കഴിഞ്ഞ് കുറച്ച് ദൂരോടെ ഇങ്ങോട്ട് വന്നു. മലക്കപ്പാറയിൽ നിന്ന് നല്ലൊരു ഊണൊക്കെ കഴിച്ചു കേട്ടോ. അവിടെ കുറേ ഹോട്ടലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ റൂട്ടിൽ ഊണ് കിട്ടുമോ, ഇന്നത്തെ കാലാവസ്ഥയിൽ ഊണ് കിട്ടുമോ എന്ന് പേടിച്ചാണ് വന്നതെങ്കിലും അവിടെ എല്ലാ ഹോട്ടലിലൊക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഇവിടെ നിൽക്കുമ്പോൾ മനോഹരമായൊരു കാഴ്ച കാണാം. മഴയൊന്ന് പൊടിക്ക് അടങ്ങിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇവിടെ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. എങ്കിലും അങ്ങ് ദൂരേക്ക് നോക്കുമ്പോൾ നമ്മൾ നേരെ മുന്നിൽ നോക്കുമ്പോഴേക്കും ഒരു തേയില ഫാക്ടറിയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ പിന്നിലായിട്ട് നമ്മുടെ അപ്പർ ഷോളയാർ ഡാം നമുക്ക് കാണാം. അപ്പോൾ ആ മേഖലയൊക്കെ കുറച്ചുകൂടി തെളിഞ്ഞ കാലാവസ്ഥയാണെന്നാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. എന്താണ് അവസ്ഥയെന്ന് അവിടെ ചെന്ന് നേരിട്ട് അനുഭവിച്ചറിയാം. പിന്നെ ഇവിടെ വ്യത്യസ്തമായ കാഴ്ചയൊന്നുമില്ല. ഇത് നേരെ താഴത്തെ ഒരു ബിൽഡിംഗ് കാണാം. അത് മിക്കവാറും ഈ തേയില എസ്റ്റേറ്റ് ആ ഫാക്ടറിയുടെ കീഴിൽ വരുന്ന ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ്റെ ബംഗ്ലാവ് എന്നൊക്കെയാണ് ഇതിനെ വിളിക്കുന്നത്. എന്തായാലും ചെറിയൊരു ഉദ്യോഗസ്ഥനല്ലേ, ഇച്ചിരി ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ ഒരു വീടാണെന്ന് തോന്നുന്നു.
ഞാനങ്ങനെ ഷോളയാർ ഡാമിന് സമീപത്തെത്തി. ഇവിടെ കാര്യമായിട്ടുള്ള മഴയൊന്നും ഇല്ലായിരുന്നെങ്കിലും മഴ നമ്മുടെ കൂടെ ഇങ്ങ് പോകുന്നെന്ന് തോന്നുന്നു. എന്തായാലും ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. കപാലിയുടെ ആയുസിൻ്റെ ബലമൊന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. കപാലി എന്തായാലും നമ്മുടെ മുന്നിൽ വന്ന് പെട്ടില്ല. പിന്നെ ഈ മലക്കപ്പാറ റോഡിനെ ഒന്നുകൂടി ഞാൻ വിമർശിക്കുകയാണ്. ഒരു രക്ഷയില്ല. ഈ ഇവിടുന്ന് മലക്കപ്പാറ മുതൽ ഉള്ള ഒരു 20 കിലോമീറ്റർ, ഇങ്ങോട്ടുള്ള അവസാനം ഉണ്ടായിരുന്ന ഒരു 20 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ശരിക്കും ബോറടിച്ച് മടുത്തു പോകുന്ന അതേ ഒരവസ്ഥ. എത്ര നാളായി ഇങ്ങനെ റോഡ് കിടക്കാൻ തുടങ്ങിയിട്ട്. എന്തായാലും ആ വഴി ഒന്ന് വരുന്നവർ പിന്നെ ഒരിക്കലും വരാൻ ആഗ്രഹിക്കില്ല. അത്രത്തോളം ബോറടിയാണ് ആ വഴി നമുക്ക് സമ്മാനിക്കുന്നത്. ഇതുകൊണ്ടോ, ഇതിൽ എന്തോ ഒരു ജീവി ഓടുന്നത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? സൂമിങ് ക്യാമറ നമ്മുടെ കൈവശം ഇല്ലാതെ പോയി. എന്തായാലും ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതിരിക്കുക. മറ്റൊരു വീഡിയോയിൽ വാൽപ്പാറയിൽ നിന്നുള്ള അന്ന് നമ്മൾ കാണാതെ ബാക്കി വെച്ചിട്ട് പോയ വാൽപ്പാറയുടെ മറ്റു കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.